ഹലോ ഫ്രണ്ട്സ്, ട്രിപ്പിൾ വ്ലോഗിൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്താണ്. നമ്മളിപ്പോൾ വിദുര റൂട്ടിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ താവക്ക വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. വിദുര ജംഗ്ഷനിൽ നിന്നും ഏകദേശം 2 കിലോമീറ്ററോളം ഉണ്ട് ഇവിടേക്ക് എത്തിച്ചേരുവാനായിട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ താവക്ക വാട്ടർഫോൾസ് എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി ചുറ്റി അടിച്ച് കണ്ടിട്ട് വരാം. ഈ സ്ഥലം എനിക്ക് സജസ്റ്റ് ചെയ്തത് നമ്മുടെ കൂടെ ഒട്ടുമിക്ക ട്രിപ്പുകളിലും ഉണ്ടാവാറുള്ള ശ്രീജിത്ത് അളിയനാണ്. അളിയൻ എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നു. അപ്പോൾ തന്നെ എനിക്ക് സ്ഥലം കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. അപ്പോൾ എന്തായാലും ഇതൊന്ന് വന്ന് കാണണമെന്ന് തോന്നി. അങ്ങനെ ഒരു ചാൻസ് കിട്ടി. നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് പോന്നു. താവക്ക വാട്ടർഫോൾസ് ആദ്യ കാഴ്ചയിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ അതിരപ്പള്ളി വാട്ടർഫോൾസ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ഒരു പാറമടക്കിൽ നിന്നും രണ്ടായിട്ട് വെള്ളം ഇങ്ങനെ വഴി പിരിഞ്ഞ് ഒഴുകുന്നതാണല്ലോ നമ്മുടെ അതിരപ്പള്ളി വാട്ടർഫോൾസ്. അത്രയും ഹൈറ്റൊന്നും ഇല്ലെങ്കിലും ഇത് കാണുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് അതിരപ്പള്ളി വാട്ടർഫോൾസ് ആണ്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗം ഒരു ചെറിയ തടാകം പോലെ കിടക്കും. അപ്പോൾ അവിടെ കുറച്ച് സേഫാണ്, അധികം ആഴമൊന്നുമില്ല, നമുക്ക് വെള്ളത്തിൽ അധികം പരിചയമില്ലാത്തവർക്ക് കൂടി ഇറങ്ങാം. എന്നാൽ വെള്ളച്ചാട്ടം ആരംഭിക്കുന്ന ഭാഗത്ത് അതിഭയങ്കരമായ അപകടം പതിയിരിപ്പുണ്ട്. ഈ കാണുന്ന വെള്ളം വന്ന് ഒഴുകി വരുന്ന ഈ ഒരു ഭാഗത്ത് 3 കിണറുകളുണ്ടെന്നാണ് നമ്മുടെ കൂടെ ഉള്ളവർ പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച കൂടി ഒരു പയ്യൻ അവിടെ വീണ് മരിച്ചതാണെന്നും കൂടെ പറഞ്ഞു. ഇവിടുത്തെ ഈ അപകട സാധ്യതയൊക്കെ നമ്മുടെ കൂട്ടുകാർ വന്ന് നമ്മളോടൊക്കെ പറഞ്ഞപ്പോൾ തന്നെ പിന്നെ നമ്മൾ അധികം പോയിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്യാനായിട്ടൊന്നും നിന്നില്ല. നമ്മൾ കുറച്ച് ദൂരെ നിന്നിട്ട് മാറി നിന്ന് സേഫായിട്ടുള്ള സൈഡിൽ നിന്നിട്ടാണ് ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 3 ചെറിയ സർക്കിൾ കാണാൻ പറ്റും. ചെറുതല്ല, അത്യാവശ്യം വലുപ്പമുള്ളത് തന്നെയാണ്. ഈ സർക്കിൾ എന്ന് പറയുന്നത് ചെറിയ തുരങ്കമാണ്. ഇതിൻ്റെ ഓപ്പണിംഗ് ഇവിടെ ആണെങ്കിൽ ഇതിൻ്റെ എൻഡിങ് തീരുന്നത് കുറച്ചങ്ങ് മാറിയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതിനകത്ത് വീണ് പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ അവിടെ സ്റ്റക്കാകും, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ആ ഫോഴ്സ് കൊണ്ട് നമ്മളെ അടിച്ച് തെറിപ്പിച്ചങ്ങ് കൊണ്ടുപോകും. അപ്പോൾ എന്തായാലും ഇതിൽ വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കയറാനായിട്ട് പറ്റില്ല. അത്രയ്ക്കും കുറച്ച് അപകട സാധ്യത ഉള്ള ഒരു പ്ലേസാണ്. പക്ഷേ ഇതിൻ്റെ ബാക്ക് സൈഡിലും അതുപോലെ തന്നെ ഈ വെള്ളം വന്ന് വീഴുന്ന ഭാഗത്തിൻ്റെ അപ്പുറത്തെ സൈഡിലും നല്ല സേഫാണ്. വെള്ളച്ചാട്ടങ്ങളും പാറയിടുക്കുകളും ഒക്കെ എത്രമാത്രം അപകടകരമാണെന്ന് നമുക്ക് ഈ ഒരു സംഭവത്തിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകുന്നതാണ്. അതായത് ആ പയ്യൻ അതിൽ പെട്ടുപോയ ആ ഒരു സംഭവത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ വെള്ളം കുറവായതിനാൽ മാത്രമാണ് നമുക്ക് ഇത്രയും അകത്തേക്കൊക്കെ ഇറങ്ങാനായിട്ടൊക്കെ പറ്റുന്നത്. വെള്ളമുള്ള സമയത്ത് നമുക്ക് ഈ പാറയുടെ സൈഡിലേക്കൊന്നും അധികം അങ്ങനെ വരാൻ പറ്റത്തില്ല. അത്രയും നല്ല ഫോഴ്സിൽ വെള്ളം വന്നൊഴുകിക്കൊണ്ടിരിക്കുന്ന സമയമായിരിക്കും അന്നേരം. ഈവനിങ് ടൈമൊക്കെ നമുക്ക് കൂട്ടുകാരോടൊത്ത് ചിലവഴിക്കാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണ്. അത്യാവശ്യം നല്ല ഒരു സീനറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു മാസ്മരിക ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെ ആ പാറയുടെ മുകളിലൂടെയൊക്കെ നമുക്ക് ചെറുതായിട്ട് കയറാനൊക്കെ ഉള്ള ഒരു അവസരമൊക്കെ നമുക്ക് കിട്ടുന്നതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. പൊതുവേ എനിക്ക് വെള്ളത്തിലിറങ്ങാനായിട്ട് കുറച്ച് പേടിയുണ്ട്. അപ്പം ഇവിടുത്തെ ഈ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ എന്തായാലും ഇറങ്ങുന്നില്ലെന്ന് തന്നെ വിചാരിച്ചു. അപ്പം ഞാനവിടെ നിന്നിട്ട് അത്യാവശ്യം വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നിൽക്കുകയായിരുന്നു. എന്നാൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സൊക്കെ വെള്ളത്തിലൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. വെള്ളച്ചാട്ടത്തിലൊക്കെ നിന്നിട്ട് അവർ നല്ല അടിപൊളിയായിട്ട് കുളിക്കുകയൊക്കെ ചെയ്തു. നോക്കിയപ്പോൾ ഇവിടെ അടുത്തുള്ള പിള്ളേരാണെന്ന് തോന്നുന്നു. അവർ നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ഈ മുകളിൽ നിന്ന് നേരെ താഴേക്ക് വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നു, ഡൈവ് ചെയ്യുന്നു, നീന്തുന്നു. അവർക്കിവിടെ പരിചയമുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. അവർ നല്ല അടിപൊളിയായിട്ട് ഇവിടെ നീന്തുന്നുണ്ട്. എന്തായാലും നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പറ്റില്ല. കാരണം ഒന്നാമത്തെ കാര്യം നമുക്കിവിടെ പരിചയമൊന്നുമില്ലാത്ത സ്ഥലമാണ്. അപ്പം വരുവാണെങ്കിൽ നിങ്ങൾ വെള്ളത്തിലിറങ്ങുകയാണെങ്കിൽ മുകളിൽ ഇറങ്ങുന്നതായിരിക്കും കുറച്ചും കൂടെ സേഫ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പാറയുടെ മടക്കിൽ നിന്ന് പ്രകൃതിദത്തമായിട്ടുണ്ടായിട്ടുള്ള ഈ ഒരു നോച്ചിൽ നിന്നും വെള്ളം താഴേക്ക് പതിക്കുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച നമ്മൾ എത്ര നേരം നോക്കി നിന്നാലും നമുക്ക് മതിയാവില്ല. മഴക്കാലം ആകുമ്പോഴേക്കും ഇവിടുത്തെ വെള്ളത്തിൻ്റെ നിരപ്പ് കുറച്ചുകൂടെ ഉയരുമെന്നാണ് നമ്മുടെ കൂട്ടുകാർ നമ്മളോടൊക്കെ പറഞ്ഞത്. ശാന്തസുന്ദരമായിട്ട് ഒഴുകുന്ന വെള്ളം പെട്ടെന്ന് അലറി ആർത്ത് താഴേക്ക് പതിക്കുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള ആ ഒരു ദൃശ്യം എന്തായാലും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരു പ്ലേസാണ്. ഉച്ച സമയത്താണ് നമ്മൾ വന്നത്. എങ്കിൽ കൂടിയും കുറച്ച് വെയിലിൻ്റെ ആ ഒരു കാഠിന്യം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേര സമയങ്ങളിലൊക്കെയാണ് നിങ്ങളിവിടെ വരുന്നതെങ്കിൽ കുറച്ചുകൂടി എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ടീം എന്തായാലും വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ അറിയാതെ ഒന്ന് പറഞ്ഞു പോയി, നമ്മുടെ ക്യാമറയിലൊന്ന് നോക്കി ഒന്ന് പോസ് ചെയ്യുമെന്ന് ചോദിച്ചു. നമ്മുടെ മിസ്റ്റർ പൂഞ്ഞിക്കരമാരെല്ലാം കൂടെ നിന്നിട്ട് നേരെ അപ്പോൾ ബോഡി വിത്ത് മ്യൂസിക് പ്രദർശനം അങ്ങ് തുടങ്ങി.
എന്തായാലും ജീവിതത്തിൽ അങ്ങനെ മറ്റൊരു ദിവസം കൂടി സന്തോഷകരമായിട്ട് എൻജോയ് ചെയ്തു. വളരെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റി. അടിപൊളിയായിരുന്നു. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടു. നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമായിരുന്നു. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോരാനായിട്ടുള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം എത്തുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്തായാലും നമ്മുടെ താവക്ക വാട്ടർഫോൾസ് വന്ന് കാണണം, എൻജോയ് ചെയ്യണം. വീഡിയോ അവർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ.